ഈ കവിത എൻ്റെ പ്രിയപ്പെട്ട നാരായണേട്ടന് സമർപ്പിക്കുന്നു. സ്മൃതി പെയ്തിറങ്ങുമ്പോൾ. സ്മൃതി പെയ്തിറങ്ങുന്നു മനസ്സിൽ സഗദ്ഗതം തളിരോർമ്മകളായി നൊമ്പരമാവാഹിപ്പൂ. സ്നേഹസാന്നിധ്യം ചുറ്റും സ്ഫുരിക്കും സാഹോദര്യ ബന്ധത്തിൻ ചരടിൻ്റെ സൂക്ഷ്മത നിലനിർത്തി എന്തു കാര്യവും സാധ്യമാക്കുന്ന സ്നേഹക്കയ്യാൽ പിടിച്ചു നടത്തുന്ന അച്ഛനായി സുഹൃത്തായി വിദ്യതൻ പാഠം ചൊല്ലി എൻ്റെ സർഗവാസനകളെ സ്വച്ഛമായി വിരിയിച്ച ഏട്ടനായി ഗുരുവായി യാത്രയെ സ്നേഹിക്കാനും വായന പഠനങ്ങൾ ഏട്ടൻ്റെ ശിഷ്യത്വത്തിൽ കിട്ടിയ വരദാനം. ബഹുഭാഷകൾ കയ്യിൽ ഹിന്ദിയും ബംഗാളിയും സംസ്കൃത മലയാള ആംഗലേയവുമായി ശിഷ്യരെ വശത്താക്കി പാഠങ്ങൾ പഠിപ്പിക്കും ശബ്ദമാധുരി വാക്കിൻ ചാരുത വിനയവും അറിവിൻ നിറകുടം. പ്രസംഗം ഉപന്യാസം കഥകൾ കവിതകൾ നാടകാഭിനയവും മികച്ച സംഘാടകൻ സംഘടനകളുടെ തലവൻ അടുക്കുന്നവരെയൊക്കെ ആരാധകന്മാരാക്കും. മനോവകർമ്മങ്ങളെ സമന്വയിപ്പിച്ചൊരാൾ പാടിയും കഥകളാൽ വിശദീകരിച്ചെത്ര പാഠങ്ങൾ സരസമായി ശിഷ്യർക്കായി സമർപ്പിച്ചു. പഠനം പഠിപ്പിക്കലോടൊപ്പം തുടരവേ പുതിയ കാര്യങ്ങളും ഉൾക്കൊള്ളും മനസ്സുമായി മികച്ച അധ്യാപകൻ ദേശീയ പുരസ്കാരം നേടിയ മഹാഗുരു അങ്ങേക്ക് നമസ്കാരം. വിനോബാ ഭാവേക്കൊപ്പം ഭൂദാന പ്രസ്ഥാനത്തിൽ അഖണ്ഡ പദയാത്ര സാമൂഹ്യനീതിക്കായി ശാന്തസുന്ദരമായ കൈതപ്രം ഗ്രാമത്തിനു ഗ്രന്ഥശാലയും നൽകി അധ്വാന മികവാലെ. ഉത്സവാദികൾക്കൊക്കെ ചൈതന്യം പകരുന്ന സ്മരണിക അറിവിൻ്റെ വെളിച്ചം പരത്തുവൻ ജാതക കഥകളും ഝാൻസി റാണിയുമായി കൃതികൾ സമർപ്പിച്ചു ഭാഷാപോഷണത്തിനായി. അർഹിക്കും അംഗീകാരം ലഭിക്കാതിരുന്നിട്ടും വിദ്യതൻ അമൃതത്തെ സകലർക്കുമായി നൽകി മാറുന്ന കാലത്തിൻ്റെ പുതുരീതികൾ തേടും ജീവിതം സന്തോഷത്താൽ നിറഞ്ഞു തുളുമ്പുമ്പോൾ. അകാല വിയോഗത്തെ സഹിക്കാൻ വിധിയായി ഗുണികൾ വാഴ എന്ന മൊഴി അന്വർത്ഥമായി. അകാല വിയോഗത്തെ സഹിക്കാൻ വിധിയായി ഗുണികൾ വാഴ എന്ന മൊഴി അന്വർത്ഥമായി. അമൃതത്വത്തെ 60 വയസ്സിൻ മുമ്പേ നേടി നാരായണന്റെ നാമം അന്വർത്ഥമാക്കിക്കൊണ്ട് പ്രതിസന്ധിയിൽ കൊടും വേനലിൽ തളരാതെ നറുനീരഭിഷേകം മഴയായി വർഷിച്ചൊരാൾ. പ്രതിസന്ധിയിൽ കൊടും വേനലിൽ തളരാതെ നറുനീരഭിഷേകം മഴയായി വർഷിച്ചൊരാൾ. ശൂന്യത നിലനിർത്തി എന്നന്തരാത്മാവിൻ്റെ ശാന്തി മന്ത്രമായി മാറും ഏട്ടനു നമസ്കാരം. ശൂന്യത നിലനിർത്തി എന്നന്തരാത്മാവിൻ്റെ ശാന്തി മന്ത്രമായി മാറും ഏട്ടനു നമസ്കാരം.